കുട്ടികളെ, ഇന്നത്തെ ക്ലാസ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് റിമോട്ട് കൺട്രോളിനെ സംബന്ധിച്ചാണ്. റിമോട്ട് കൺട്രോൾ നിങ്ങൾക്കറിയാം, ഒരു AC-യെ കൺട്രോൾ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് റിമോട്ട് കൺട്രോൾ. ഒരു എയർ കണ്ടീഷനിങ്ങിൽ നമ്മൾ നടത്തുന്ന പ്രധാന ഫംഗ്ഷനുകൾ ടെമ്പറേച്ചറിനെ കൺട്രോൾ ചെയ്യുക, സർക്കുലേഷൻ കൺട്രോൾ ചെയ്യുക, പ്യൂരിറ്റിയെ കൺട്രോൾ ചെയ്യുക, അതേപോലെ വായുവിന്റെ ഹ്യൂമിഡിറ്റിയെ കൺട്രോൾ ചെയ്യുക. ഇത്രയുമാണ് 4 ഫംഗ്ഷനുകൾ. അപ്പോൾ ഈ 4 ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു ഉപകരണമാണ് എയർ കണ്ടീഷനിങ്. അതുമായി ബന്ധപ്പെട്ട് ഈ 4 ഫംഗ്ഷൻ ചെയ്യുന്നതിനുള്ള ഒരു AC-യെ കൺട്രോൾ ചെയ്യണമെങ്കിൽ റിമോട്ട് കൺട്രോളിലും ഈ 4 ഫംഗ്ഷനും കൺട്രോൾ ചെയ്യാനുള്ള ഉപകരണങ്ങൾ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സർക്യൂട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന 4 കാര്യങ്ങൾ, ടെമ്പറേച്ചർ എന്ന് പറയുന്നത് എന്താണ്, അതിന്റെ കൂളിങ്ങിനെയാണ് ഉദ്ദേശിക്കുന്നത്, അതായത് റൂമിലെ ടെമ്പറേച്ചർ. രണ്ടാമത് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് കൂളാവുന്ന സമയത്ത് അന്തരീക്ഷത്തിൽ അധികം ഉണ്ടാകുന്ന ജലബാഷ്പം കൂളിംഗ് കോയിലിൽ തട്ടി കണ്ടൻസേറ്റ് ആയി പുറത്തേക്ക് ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. അതേപോലെ പ്യൂരിറ്റി എന്ന് പറയുന്നത് വായുവിന്റെ ശുദ്ധതയാണ്. അത് ഫിൽട്ടർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ റിമോട്ട് കൺട്രോളിൽ ഫിൽട്ടറിന്റെ എന്താണെന്ന് ചോദിച്ചാൽ, റിമോട്ട് കൺട്രോൾ വഴി അല്ലെങ്കിൽ AC-യിൽ ഫിൽട്ടർ ബ്ലോക്ക് ആവുകയാണെങ്കിൽ അത് കാണിക്കാനുള്ള പ്രത്യേക സിംറ്റംസ് അല്ലെങ്കിൽ പ്രത്യേകമായ മൊഡ്യൂളുകൾ അതിൽ ഫിറ്റ് ചെയ്തിരിക്കും. ആ മൊഡ്യൂളിനെ നമുക്ക് എയർ കണ്ടീഷൻ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാം. അതേപോലെ നമ്മുടെ സർക്കുലേഷൻ എന്ന് പറഞ്ഞാൽ ഫാൻ വഴിയാണ് സർക്കുലേറ്റ് ചെയ്യുന്നത്. അത് AC-യിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ഫാനിനെ നമ്മൾ ബ്ലോവർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ബ്ലോവറിനെ അതേപോലെ നമ്മൾ കൺട്രോൾ ചെയ്യണം. പിന്നെ ഇതെല്ലാം മാറ്റുന്നതിന് ഈ ടെമ്പറേച്ചറിനെയും അതേപോലെ അതിന്റെ എയർ സർക്കുലേഷനെ എല്ലാം മാറ്റുന്നതിന് റിമോട്ടിൽ പ്രത്യേകമായി മോഡ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വ്യത്യസ്ത മോഡുകളിൽ റിമോട്ട് കൺട്രോൾ ഉണ്ടായിരിക്കും. ഈ മോഡ് സെറ്റ് ചെയ്യുന്നതനുസരിച്ച് AC-യുടെ പ്രവർത്തനത്തെ അത് നേരിട്ട് ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയുമാണ് റിമോട്ട് കൺട്രോളിന്റെ ബേസിക് ആയി നമുക്ക് പറയാനുള്ളത്. അതിനുശേഷം നമ്മൾ ഒരു റിമോട്ട് കൺട്രോളിൽ ഏതെല്ലാമാണ് ഇതിന്റെ ഫംഗ്ഷനുകൾ എന്ന് ഉള്ള കാര്യങ്ങൾ നമുക്ക് വിശദമായി പഠിക്കാം. അപ്പോൾ ഞാൻ ഒരു റിമോട്ട് കൺട്രോൾ എടുത്ത് അതിൽ നിങ്ങൾക്ക് ഓരോ ഫംഗ്ഷൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇതിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഓരോ എയർ കണ്ടീഷണറെ സംബന്ധിച്ചിടത്തോളം റിമോട്ട് കൺട്രോൾ വ്യത്യസ്തമായിരിക്കും. അതായത് നമ്മളിപ്പോൾ LG-യുടെ റിമോട്ട് ആണെങ്കിൽ അത് LG സെറ്റിന് മാത്രമേ അത് പറ്റുകയുള്ളൂ. അതേപോലെ ഹിറ്റാച്ചി ആണെങ്കിൽ ഹിറ്റാച്ചി, വോൾട്ടാസ് ആണെങ്കിൽ വോൾട്ടാസ്, അങ്ങനെ ഓരോ കമ്പനിയുടെ റിമോട്ട് കൺട്രോൾ അതാത് റിമോട്ട് കൺട്രോൾ തന്നെ വെച്ച് വേണം അതിനെ പ്രവർത്തിപ്പിക്കാൻ. ഇനി അടുത്തതായി നമ്മൾ ഒരു ഹിറ്റാച്ചിയുടെ റിമോട്ട് കൺട്രോൾ ഏതൊക്കെയാണ് ഫംഗ്ഷനുകൾ ഉള്ളത് എന്ന കാര്യമാണ് ഇനി ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു ഹിറ്റാച്ചി എയർ കണ്ടീഷണറിന്റെ റിമോട്ട് കൺട്രോൾ ആണ്. ഈ റിമോട്ട് കൺട്രോളിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, മുകളിൽ കാണുന്ന ഡ്രൈ, ഓട്ടോ, കൂൾ, ഫാൻ, ഇത് 4ഉം ഇതിന്റെ മോഡുകളെയാണ് സൂചിപ്പിക്കുന്നത്. അത് സൈഡിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. ഓട്ടോ മോഡ്, കൂൾ മോഡ്, ഡ്രൈ മോഡ് ആൻഡ് ഫാൻ മോഡ്. അതിനുശേഷം പിന്നെ ഫാനിന്റെ സ്പീഡ്, ബ്ലോവറിന്റെ സ്പീഡാണ്, അത് ഹൈ, മീഡിയം, ലോ. ഇത് ചെയ്യുന്നതനുസരിച്ച് ഈ AC-യുടെ സ്പീഡ്, ഫാൻ സ്പീഡും അതേപോലെ ടെമ്പറേച്ചറും ഓട്ടോമാറ്റിക്കായി നമുക്ക് റിമോട്ടിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിലുപരിയായി ഇതിനകത്തുണ്ടാകുന്നത് ഒരു ടൈമർ സ്വിച്ച്, അതായത് ടൈമർ ഓൺ ആൻഡ് ടൈമർ ഓഫ്, അതായത് നമുക്ക് വേണമെങ്കിൽ ടൈമർ സെറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ മറ്റൊന്ന് എയർ സർക്കുലേഷന് വേണ്ടി ഒരു സിങ് മോട്ടോർ ഉണ്ട്. ബ്ലോവറിന്റെ സൈഡിൽ താഴെയായി ഒരു സിങ് മോട്ടോർ ഉണ്ടാവും. ആ സിങ് മോട്ടോറാണ് AC-യുടെ കൂൾഡ് എയറിനെ റൂമിനകത്ത് സിങ് ചെയ്യിക്കുന്നത്. അതിനുള്ള സിങ് മോട്ടോറിന്റെ കൺട്രോൾ ബട്ടണാണ് ഇത്. അതേപോലെ മറ്റൊന്ന് ഫിൽട്ടർ ബട്ടൺ. ഈ ഫിൽട്ടർ ബട്ടൺ എന്ന് പറയുന്നത്, ഫിൽട്ടർ ഏതെങ്കിലും കാരണവശാൽ ചോക്ക് ആവുകയാണെങ്കിൽ ഈ ഫിൽട്ടർ ബട്ടന്റെ ഒരു ഇൻഡിക്കേഷൻ AC-യിൽ കാണുന്നതും, അത് നമ്മൾ ഫിൽട്ടർ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഈ ഫിൽട്ടർ ബട്ടൺ ചെയ്തതിനു ശേഷം അല്ലെങ്കിൽ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് അവിടെ നിന്നും ആ ലൈറ്റ് ഇൻഡിക്കേഷൻ പോവുകയുള്ളൂ. അതുകൂടാതെ ഇതിനകത്ത് പിന്നെ നിങ്ങൾക്കൊരു റീസെറ്റ് ബട്ടണും ഒരു ലോക്ക് ബട്ടണും കാണാം. ഈ റീസെറ്റ് ബട്ടൺ എന്ന് പറഞ്ഞാൽ ഏത് ഫംഗ്ഷനിൽ ഇത് നിൽക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ഇതിനെ ലോക്ക് ചെയ്യാനും ഉള്ള പ്രൊവിഷനാണ് ഈ 2 ഇത് മെയിൻ്റനൻസ് സൈഡിലാണ് നമുക്ക് ഉപകാരപ്പെടുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഒരു റിമോട്ട് കൺട്രോളിന്റെ ബട്ടൺ. ഇത് ഒരു മോഡലിൽ നിന്നും മറ്റൊരു മോഡലിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇത് വ്യത്യാസം വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ കാണുന്ന ഈ ചുവന്ന സ്വിച്ച് ഓൺ ഓഫ് സ്വിച്ചാണ്. അതായത് AC-യെ റിമോട്ടിൽ ഓൺ ചെയ്യുക, അതേപോലെ റിമോട്ടിൽ ഓഫ് ചെയ്യുക. പിന്നെ ഈ ടെമ്പറേച്ചർ താഴോട്ട് അമർത്തുന്ന സമയത്ത് ടെമ്പറേച്ചർ കുറഞ്ഞു വരികയും മുകളിലോട്ട് അമർത്തുന്ന സമയത്ത് ടെമ്പറേച്ചർ കൂടി വരികയും ചെയ്യുന്നതായി നമുക്ക് കാണാം. ഇനി നമ്മൾ ഓരോ മോഡുകളെ പ്രത്യേകം പഠിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഡ്രൈ മോഡിനെ പറ്റി പറയാം. ഈ ഡ്രൈ മോഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് കംപ്രസർ പ്രവർത്തിക്കുകയില്ല. നമ്മൾ ഡ്രൈ മോഡ് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ
കറുത്ത ആ കർസർ ഡ്രൈയുടെ സ്ഥലത്ത് വരും. അതേസമയം ഫാൻ മോഡ് ലോയിലേക്ക് ഓട്ടോമാറ്റിക്കായി മാറുന്നതാണ്. ഇവിടെ വെച്ച് നമുക്ക് ഇതൊരു ഫംഗ്ഷനിൽ 25 ഡിഗ്രിയിൽ അവിടെ റീസെറ്റായി നിൽക്കും. ഏത് ടെമ്പറേച്ചർ താഴ്ത്തുകയാണെങ്കിൽ നമുക്ക് ആ ടെമ്പറേച്ചർ താഴ്ന്നു വരുന്നുണ്ടാവും. പക്ഷേ അവിടെ കൃത്യമായ കൂളിംഗ് നമുക്ക് പല സിസ്റ്റത്തിലും ലഭ്യമാവുകയില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത പറയപ്പെടുന്ന നമ്മൾ സെക്ഷൻ ഓട്ടോ ആണ്. ഓട്ടോ എന്ന് പറഞ്ഞാൽ അവിടെ കൂളിംഗ് എല്ലാം ഉണ്ടാകും, കംപ്രസർ ഓടുകയും ചെയ്യും. പക്ഷെ അവിടെ ടെമ്പറേച്ചർ 25 പ്രീ സെറ്റ് ആയിരിക്കും. അതായത് എന്താ വെച്ചാൽ വളരെ താഴ്ന്ന ടെമ്പറേച്ചറിൽ സാധാരണ AC ഉപയോഗിക്കുന്ന ആളുകൾ വളരെ താഴ്ന്ന ടെമ്പറേച്ചറിലേക്ക് സെറ്റ് ചെയ്യുകയും 2-3 ബ്ലാങ്കറ്റ് ഇട്ട് പുതച്ച് കിടക്കുകയും ഒക്കെ ചെയ്യും. അത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പവർ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. അത് ഒഴിവാക്കാനായി ഇപ്പോൾ ഉള്ള ഒരു സെറ്റിംഗ്സ് ആണ് ഈ ഓട്ടോ സെറ്റിംഗ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വളരെ താഴ്ന്ന ടെമ്പറേച്ചറിലേക്ക് റൂം തണുക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോ സെറ്റിംഗിലേക്ക് മാറിയിട്ടാൽ മതി. ഓട്ടോ സെറ്റിംഗിലാകുമ്പോൾ 25 തന്നെ ആയിരിക്കും അത് കോൺസ്റ്റന്റ് ആയി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഹ്യൂമൻ കംഫോർട്ട് ടെമ്പറേച്ചർ 25 ഡിഗ്രിയാണ്. ആ ടെമ്പറേച്ചറിൽ കോൺസ്റ്റന്റ് ആയി അതിനെ സെറ്റ് ചെയ്യുന്നതിനാണ് ഈ ഓട്ടോ മോഡ് ഉപയോഗിക്കുന്നത്. അടുത്ത മോഡാണ് കൂൾ മോഡ്. കൂൾ മോഡിൽ നിങ്ങൾക്ക് കാണാം ഈ കർസർ കൂളിന് നേരെ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ടെമ്പറേച്ചർ താഴ്ത്താവുന്നതാണ്. ടെമ്പറേച്ചർ 21, 20 അങ്ങനെ ടെമ്പറേച്ചർ താഴ്ന്ന് 17, 16 വരെ ടെമ്പറേച്ചർ താഴ്ന്നു വരും. അതനുസരിച്ച് കണ്ടിന്യൂസ് ആയി AC പ്രവർത്തിക്കുകയും ചെയ്യും. ഇവിടെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫാൻ സ്പീഡും മാറ്റാവുന്നതാണ്. ലോ, ഇപ്പോൾ മീഡിയം, ലോ, ഹൈ, ഈ 3 മീഡിയത്തിലേക്ക് ഇത് മാറി വരും, സ്പീഡ് മാറി വരും. അതനുസരിച്ച് ബ്ലോവർ ഫാൻ്റെ സ്പീഡും മാറുന്നത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ നമ്മൾ ടെമ്പറേച്ചർ 16, 17 ഈ സെറ്റ്. ഇത് നിങ്ങൾ ഇവിടെ വെച്ച് ഇപ്പോൾ 18 ഡിഗ്രി നമ്മൾ സെറ്റ് ചെയ്ത് ഓട്ടോ ബട്ടൺ പ്രസ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായി ഇത് 25ലേക്ക് തന്നെ കയറി വരുന്നതാണ്. അതനുസരിച്ച് AC അഡ്ജസ്റ്റ് ആവുന്നതാണ്. അതാണ് നമ്മൾ കൂൾ മോഡ് എന്ന് പറഞ്ഞിരിക്കുന്നത്. കൂൾ മോഡിൽ വന്നാൽ ഈ കൂളിൻ്റെ ഭാഗത്ത് സ്വിച്ച് ഉണ്ടാവും. അതേപോലെ ഫാൻ സ്പീഡ് നമുക്ക് മാറ്റാവുന്നതാണ്. പിന്നെ അതേപോലെ സിങ്ങിങ് ചെയ്യുന്ന സമയത്ത് ഇവിടെ സിങ് ഓഫ് ആകുന്നു, സിങ് ഓൺ ആകുന്നു. ഇത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ACയുടെ ഫേസ് ചെയ്ത് റിമോട്ട് പ്രസ് ചെയ്യേണ്ടതാണ്. ഇനി അടുത്തതാണ് ഫാൻ മോഡ് എന്ന് പറയുന്നത്. ഫാൻ മോഡ് പോകുന്നതോടുകൂടി നിങ്ങൾക്കറിയാം ടെമ്പറേച്ചർ എല്ലാം പോയി, ഇവിടെ കംപ്രസർ ഓഫായി. ഈ ഫാനിൻ്റെ മോഡിന് നേരെയുള്ള ഈ പോയിന്റ് കാണുകയും അതുപോലെ ഫാനിൻ്റെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാം, ഹൈ, മീഡിയം, ലോ. ഇപ്പോൾ ഒരു AC യൂണിറ്റേ വർക്ക് ചെയ്യുന്നില്ല, പകരം ഇതിൻ്റെ ഫാനിൻ്റെ മോഡ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അതായത് ബ്ലോവർ മാത്രമേ ഈ സമയത്ത് വർക്ക് ചെയ്യുകയുള്ളൂ. പിന്നെ ഇത് നമുക്ക് ACയുടെ ഓൺ ഓഫ് ആണ്, ഓൺ ഓഫ്. അത് നമ്മുടെ AC യൂണിറ്റ് അതനുസരിച്ച് ഓൺ ഓഫ് ആയി പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൂൾ മോഡിലാണ് സാധാരണ AC പ്രവർത്തിക്കുന്നത്. അതിനുശേഷം നമുക്ക് ടെമ്പറേച്ചർ കൂട്ടി വരാം. ഇനി അടുത്തത് ഞാൻ പറഞ്ഞ ഫിൽറ്റർ എങ്ങനെയാണെന്ന് വെച്ചാൽ AC ചോക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഫിൽറ്റർ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അവിടെ ഈ ഫിൽറ്ററിൻ്റെ ഒരു ബ്ലോക്കിംഗ് സിഗ്നൽ അവിടെ കാണുകയും അത് ഇത് ഫിൽറ്റർ പ്രസ് ചെയ്യുന്നതോടുകൂടി അത് അവിടെ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ സാധാരണ ഫിൽറ്റർ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഇത് വേണ്ടത്. അതേപോലെ ഇത് ഓരോ ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ACയിൽ എന്താണ് ചേഞ്ചസ് വരുന്നത് എന്ന് നമുക്ക് ഈ വിൻഡോ യൂണിറ്റിനെ അല്ലെങ്കിൽ സ്പ്ലിറ്റ് യൂണിറ്റിനെയും കൂടി അവിടെ ഉണ്ടാകുമ്പോൾ മാത്രം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നതാണ്. ഇത്രയുമാണ് ഒരു റിമോട്ട് കൺട്രോളിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇനി അടുത്തതായി ടൈമർ ഭാഗത്താണ്. ടൈമറിനെ പറ്റി പറയുകയാണെങ്കിൽ ടൈമർ ഓൺ, ടൈമർ ഓഫ് എന്ന 2 സ്വിച്ച് ഉണ്ടാകും. ഇത് ടൈമർ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രാത്രി 8 മണിക്ക് ഓൺ ആവണം, ഒരു 12 മണിക്ക് ഓഫ് ആവണമെങ്കിൽ അത് നമുക്ക് ടൈമറിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയാണ് ടൈമർ സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഓരോ ACക്കും വ്യത്യസ്തമായിരിക്കും. അത് അതിൻ്റെ കാറ്റലോഗിൽ കൃത്യമായി പറഞ്ഞിരിക്കും. ഈ ടൈമർ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ACയുടെ ടൈമർ എന്നുള്ള ഭാഗത്തുള്ള LED ഇൻഡിക്കേറ്റ് ചെയ്ത് അത് നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അത് ടൈമർ സർക്യൂട്ട് ഫംഗ്ഷനിങ്ങിൽ ആണ് എന്നുള്ള കാര്യം. ഇത്രയുമാണ് ഒരു AC റിമോട്ടിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി നമ്മൾ പഠിക്കുന്നത് ഒരു റിമോട്ടിൽ ഉണ്ടാകുന്ന കംപ്ലൈൻറ്റുകൾ എന്തെല്ലാമായിരിക്കും, അത് ഏതൊക്കെ രീതിയിലായിരിക്കും നമ്മൾ തരണം ചെയ്യുന്നത് എന്നുള്ളതാണ്. ആദ്യമായി നമ്മൾ റിമോട്ട് കൺട്രോളിൽ വരുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് അതിൽ യാതൊരുവിധ ഡിസ്പ്ലേയും കാണാതിരിക്കുക, അതേപോലെ റിമോട്ട് കൺട്രോൾ ഉപയോഗിക്കുമ്പോൾ ACക്ക് യാതൊരു പ്രവർത്തനവും നടക്കാതിരിക്കുക. അതാണ് ആദ്യമായി നമ്മൾ ചെയ്യാൻ പോണ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പോണ കംപ്ലൈൻറ്റ്. ഇത് കംപ്ലൈൻറ്റ് സംഭവിക്കാനുള്ള 2 കാരണമുണ്ട്. ഒന്നുകിൽ റിമോട്ട് കൺട്രോളിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കാം, അല്ല എങ്കിൽ ബാറ്ററി വീക്കായിരിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കേണ്ടത് ഈ റിമോട്ട് കൺട്രോളിൻ്റെ ബാറ്ററിയെ ചെക്ക് ചെയ്യുകയാണ്. അതായത് ഇതാണ് ബാറ്ററി കമ്പാർട്ട്മെൻറ്റ്. ബാറ്ററി കമ്പാർട്ട്മെൻറ്റിൽ നിന്നും കമ്പാർട്ട്മെൻറ്റ് അയച്ചതിന് ശേഷം നമ്മൾ ബാറ്ററി എടുക്കുക.
രണ്ട് ബാറ്ററിയെ എടുത്തു. 2 ബാറ്ററി എടുത്തതിന് ശേഷം നമ്മളൊരു മൾട്ടിമീറ്റർ വെച്ച് ബാറ്ററിയെ ചെക്ക് ചെയ്യുക. ഇതാണ് മൾട്ടിമീറ്റർ DC-യിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്തുള്ള 2 ബാറ്ററി ചെക്ക് ചെയ്യുക. ആദ്യത്തെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നു. ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഇതിന് 1.46 വോൾട്ട് ഇത് കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത ബാറ്ററി എടുത്ത് ചെക്ക് ചെയ്യുക. അടുത്ത ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന് വോൾട്ടേജ് തീരെ കാണിക്കുന്നില്ല. കണ്ടോ, 0.00, അതായത് 0 വോൾട്ട്. അതായത് ഈ സെല്ല് ഡെഡ് സെല്ലായതുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യാത്തത്. അതുകൊണ്ട് നമ്മൾ പുതിയ ഒരു ബാറ്ററി എടുക്കുക. പുതിയൊരു ബാറ്ററി എടുത്ത് അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. പുതിയ ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനും 1.46 വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബാറ്ററി ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോൾ റിമോട്ട് കൺട്രോൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ എല്ലാ ഫങ്ഷനുകളും ഇത് കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. കൂള്, ഡ്രൈ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. നേരത്തെ കംപ്ലൈൻറ്റ് ബാറ്ററി കേടായിരുന്നായിരുന്നു. അതുകൊണ്ട് ബാറ്ററി റീപ്ലേസ് ചെയ്യുക. പിന്നെ ഇതിനെപ്പറ്റി, ഈ കംപ്ലൈൻറ്റിനെ പറ്റി പറയാനുള്ളത്, ഒരു കസ്റ്റമറിനോട് നമ്മൾ അല്ലെങ്കിൽ ടെക്നീഷ്യൻ പറഞ്ഞു കൊടുക്കേണ്ടത് പരമാവധി ബാറ്ററി ലൈഫ് കുറയുന്ന അവസ്ഥയിൽ പെട്ടെന്ന് തന്നെ ബാറ്ററി റീപ്ലേസ് ചെയ്യണം. അല്ല എങ്കിൽ ഈ കമ്പാർട്ട്മെൻറ്റിൽ ബാറ്ററി പൊട്ടിയൊലിച്ച് ലീക്കായി ഇത് ബോർഡ് കേടുവന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ആദ്യമായി നമ്മൾ ചെയ്യേണ്ട ഒരു കംപ്ലൈൻറ്റും അതിൻ്റെ ഒരു പരിഹാരവും. ഇനി നമുക്ക് അടുത്ത ഒരു ഇതിലേക്ക് കടക്കാം. അടുത്തതായി നമ്മൾ ഒരു റിമോട്ട് കൺട്രോൾ അഴിച്ച് അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ഒരു LG സെറ്റിൻ്റെ അല്ലെങ്കിൽ LG AC-യുടെ റിമോട്ട് കൺട്രോളാണ്. ഇത് നമുക്ക് ഒന്ന് അഴിച്ചു നോക്കാം. ആദ്യമായി ഇതാണ് ഇതിൻ്റെ ബാറ്ററി കമ്പാർട്ട്മെൻറ്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതായത് ബാറ്ററി ഇടുന്ന ഭാഗം. അതിനുശേഷം നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ അഴിച്ച് എടുക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് കവർ അഴിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ബോർഡ് എന്നറിയുന്നത്. പ്രിന്റഡ് ബോർഡാണ് ഇത്. 4 സ്ക്രൂ മുഖാന്തരമായിരിക്കും ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. 4 സ്ക്രൂ ഇതാണ്. നിങ്ങളെ എളുപ്പത്തിൽ കാണിക്കുന്നതിന് വേണ്ടി ഈ സ്ക്രൂ എല്ലാം അഴിച്ച് മാറ്റിയതാണ്. അതിനുശേഷം ഇതാണ് ഇതിൻ്റെ പ്രിന്റഡ് ബോർഡ് എന്നറിയപ്പെടുന്നത്. അതിനുശേഷം ഇതാണ് റബ്ബർ പാഡ് എന്ന് അറിയപ്പെടുന്നത്. റബ്ബർ പാഡ് ഞാൻ നീക്കി നിങ്ങളെ കാണിക്കാം. റബ്ബർ പാഡ്. അതേപോലെ ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ യൂണിറ്റ് എന്ന് പറയുന്നത്. ഡിസ്പ്ലേ യൂണിറ്റ് ഞാൻ നീക്കി നിങ്ങളെ കാണിക്കാം. ഇതാണ് ഡിസ്പ്ലേ യൂണിറ്റ്. LED ഡിസ്പ്ലേ യൂണിറ്റാണ് ഇത്. ഇത്രയുമാണ് ഒരു റിമോട്ട് കൺട്രോളിൻ്റെ പാർട്ട്. ഇനി നമുക്ക് ഈ ബോർഡിൽ പ്രകടമായി എന്തെങ്കിലും കമ്പോണൻറ്റ് തകരാറാവുകയാണെങ്കിൽ ആ റിമോട്ട് കൺട്രോളിനെ പൂർണ്ണമായി നമ്മൾ മാറ്റേണ്ടി വരും. അതായത് അത് പിന്നീട് ഉപയോഗിക്കാൻ കഴിയുകയില്ല. ചില സന്ദർഭങ്ങളിൽ റിമോട്ട് കൺട്രോൾ തീരെ ഉപയോഗിക്കാതെ എല്ലാം വെക്കുകയാണെങ്കിൽ ഇവിടെ ക്ലാവ് പിടിച്ച്, ഇത് കോപ്പർ ബേസ്ഡ് ആണ് മെറ്റീരിയൽ, അതുകൊണ്ട് ഇവിടെ ക്ലാവ് പിടിച്ച് ഇതിൻ്റെ കോണ്ടാക്ട് നല്ല രീതിയിൽ റബ്ബർ പാഡിന് കിട്ടാതെ വരികയാണെങ്കിൽ ചിലപ്പോൾ റിമോട്ട് ഫംഗ്ഷൻ ചെയ്യാതിരിക്കാം. അപ്പോൾ അങ്ങനത്തെ സന്ദർഭത്തിൽ നമ്മൾ ചെയ്യുന്നത് ഇതിനെ സ്പിരിറ്റ് ഉപയോഗിച്ച് നല്ലവണ്ണം തുടച്ചതിന് ശേഷം നമ്മൾ ഈ പാഡ് ഇതേ രീതിയിൽ തന്നെ ഇത് റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്ര മാത്രമേ നമുക്ക് ഒരു മെയിൻ്റനൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് ഇതിനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിൽ കൂടുതൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ്, കാരണം ഇതിൻ്റെ മെയിൻ കൺട്രോൾ നിങ്ങൾക്കറിയാം ഈ IC ആണ്. അതേപോലെ ഇത് ഒരു ഇൻഫ്രാറെഡ് ലൈറ്റ് ആണ്. ഇതായിരിക്കും അതിൻ്റെ സെൻസറിലേക്ക് പോകുന്ന ലൈറ്റ് അല്ലെങ്കിൽ സിഗ്നൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ IC. ഇതിലെന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുകയാണെങ്കിൽ ഇത് മാറ്റിവെക്കുക വളരെ ബുദ്ധിമുട്ടാണ്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു IC ആണ് ഈ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് മാറ്റിവെക്കെല്ലാം ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമ്മൾ ഈ റിമോട്ട് മാറ്റി പകരം നമ്മൾ മറ്റൊരു റിമോട്ട് ഫിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ഒന്നുകൂടെ ഞാൻ പറയാം. അതായത് ഇതെല്ലാമാണ് പാർട്ട്. ഇതിന് നമ്മൾ റിമോട്ട് കേസ് എന്നാണ് നമ്മൾ പറയുന്നത്. റിമോട്ട് കേസ് ഇത് ബാറ്ററി കമ്പാർട്ട്മെന്റ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. ബാറ്ററി കമ്പാർട്ട്മെന്റ് ഇത് അതിൻ്റെ ബോർഡ്, അതായത് മെയിൻ ബോർഡാണിത്. ഈ ബോർഡാണ് ഇതിൻ്റെ എല്ലാ ഫംഗ്ഷനെയും നടത്തുന്നത്. അപ്പോൾ ഇതിന് ഒരു മെയിനായി ഒരു IC ഉണ്ടായിരിക്കും. അതേപോലെ ഇതിന് നമ്മൾ പറയുന്നതാണ് റബ്ബർ പാഡ്. ഈ റബ്ബർ പാഡ് ആയിരിക്കും ഇതിന് ബോഡിക്ക് മുട്ടി നിൽക്കുന്നത്. ഇത് ഈ രീതിയിൽ മുട്ടി നിൽക്കുന്നുണ്ടാകും. നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കറസ്പോണ്ടിങ് ബട്ടൺ ഈ ബോർഡിൽ പ്രസ് ആവുകയും ബോർഡിൽ കൃത്യമായി ഫംഗ്ഷൻ നടക്കുകയും ചെയ്യും. പിന്നെ ഇതാണ് ഇതിൻ്റെ LCD ഡിസ്പ്ലേ എന്നറിയപ്പെടുന്ന ഭാഗം. LCD ഡിസ്പ്ലേ ഇത് തമ്മിൽ ടച്ച് ചെയ്തിരിക്കുന്നത് സീബ്ര ലൈൻ വഴിയാണ്.
ഇതിനെ നമ്മൾ സീബ്ര ലൈൻ എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ഈ രീതിയിൽ ഇത് ഡിസ്പ്ലേ ടച്ച് ചെയ്തിരിക്കും. ഇത് എല്ലാം ഒരു കേസിനകത്ത് ആക്കി ഫിറ്റ് ചെയ്ത് അതാണ് ആ റിമോട്ട് കൺട്രോൾ എന്ന് പറയുന്നത്. ഇത്രയുമാണ് ഏതൊരു റിമോട്ട് കൺട്രോളിന്റെയും കമ്പോണന്റുകൾ.